അല്പം ഉണ്ടാക്കി. വളരെ എളുപ്പം ഉണ്ടാക്കാവുന്ന ഒന്നാണത്. ആദ്യം ഇല നന്നായി കഴുകിയെടുത്ത്, പിന്നെ ഗോതമ്പ് മാവിൽ തിളച്ച വെള്ളം ഒഴിച്ച് കുഴച്ചെടുത്തു. ചൂട് കൂടുതലായതുകൊണ്ട് ആദ്യം സ്പൂൺ കൊണ്ട് ഇളക്കിയിട്ട് പിന്നെ ഒരു ചെറിയ ചൂടൊക്കെ ഒന്ന് കുറയുമ്പോൾ കയ്യിൽ ചെറിയ പ്ലാസ്റ്റിക് അല്പം ഉപയോഗിക്കാം. നന്നായിട്ട് ചക്കര പൊടി, തേങ്ങ ഒക്കെ ഉണ്ട്. അടുത്ത് വെച്ചിട്ട് എല്ലാം എടുത്ത് വയ്ക്കുക എളുപ്പത്തിന്. ഓരോന്നെ ഓരോ വലിയ ഉരുളകളെടുത്ത് അങ്ങനെ പരത്തി കയ്യിലൊട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ അടുത്ത് അല്പം വെള്ളം വെച്ചിട്ട് വെള്ളത്തിൽ തൊട്ട് വേക്കിലേക്ക് പരത്താം. ഇത്രയേ ഉള്ളൂ. പരത്തുക, എന്നിട്ട് ആവശ്യത്തിന് തേങ്ങയും ചക്കര പൊടിയിട്ട് മടക്കി എടുത്ത് വേവിക്കും. രണ്ട് വേർക്ക് വേവിക്കും. ഒന്ന് ആവിയിൽ, ആവിയിലാണ് എളുപ്പമുണ്ടെല്ലാം ഒന്ന് വെച്ച് ഒരുമിച്ച് തിരിഞ്ഞെടുക്കുക. മറ്റത് പിന്നെ ദോശക്കല്ലിലിട്ട് ചുട്ടെടുക്കുക. അതാണ് നാട്ടിൽ നാട്ടിൽ ഓട്ടട എന്നൊക്കെ പറയുന്ന ആ രീതി. രണ്ടും ചെയ്ത് നോക്കി, രണ്ടും എളുപ്പമാണ്. ഓട്ടട ആകുമ്പോൾ കുറച്ച് സമയം കൂടി അത് നിൽക്കണം. മറ്റതാകുമ്പോൾ നമുക്ക് എടുത്ത് വെച്ചിട്ട് പോയി അത് എന്തുവരും എന്തുവരും. ഇവിടെ എൻ്റെ ഭർത്താവിനൊക്കെ ആവിയിൽ പിഴിഞ്ഞതാണ് ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് എനിക്ക് രീതിയിലാണ്, ഇതാണ് ആവിയിൽ പിഴിഞ്ഞത്. എടുത്ത് വെച്ച് വളരെ ഈസിയായിട്ട് ചെയ്യാനുള്ളതാണ്. ശർക്കര മധുരമൊക്കെ അതുകൊണ്ട് ചെയ്യാനുള്ളതാണ്. എന്നും ഉണ്ടാക്കാൻ നല്ലതായിരിക്കില്ല, ഉണ്ടാക്കി വെച്ചാലും ചായക്കൊരു നല്ലതായിട്ടെടുക്കാം. നാട്ടിൽ നിന്ന് ഒന്ന് വരാകുമ്പോൾ ഇതൊക്കെ ഇഷ്ടപ്പെടും. ഇവിടെയുള്ളവർക്കൊന്നും ഇതൊന്നും അത്ര ഇഷ്ടമില്ല. അതുകൊണ്ട് കൂടിയാണ് ഇതൊക്കെ ചെയ്യാൻ മടിച്ച് നടന്നത്. ഇപ്പോൾ ഒന്നും പഴയ തിരിച്ച് പോകുന്നതിൻ്റെ ഒരു വഴിയായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇലയപ്പം,